ഇപ്പം പൊതുവേ വീടിൻ്റെ സെയിലെല്ലാം മടുപ്പാണ്. അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചിരിക്കും. ഇത് ശരിക്കും ലാഭം ഉദ്ദേശിച്ച് വളർത്തുന്ന ആൾക്കാരും ഉണ്ട്. നമ്മൾ ആ രീതിയിൽ നോക്കുവാണെങ്കിൽ ലാഭമായിട്ട് നമുക്ക് എടുക്കാം. കിളി എന്നൊക്കെ പറഞ്ഞൊരു അല്പപ്രാണിയാണ്. നമ്മൾ കിളികൾക്ക് രോഗം വരാതെ നോക്കുകയാണെങ്കിൽ ചെയ്യേണ്ടത്. വീട്ടിലെല്ലാവർക്കും ഇതിനോട് താല്പര്യം കാണത്തില്ല. നമ്മളില്ലേൽ ഫുഡ് കൊടുക്കാൻ ആരും കാണത്തില്ല. അങ്ങനെയൊന്നും വരരുത്. ശരിക്കും ആ സെയില് എന്ന് ഉദ്ദേശിച്ച് മാത്രം ഇത് വളർത്താതിരിക്കുക. നമ്മളൊരു വിനോദത്തിനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് വളർത്തുന്നത്. എൻ്റെ പേര് സുധീഷ്. ഞാൻ കിടങ്ങൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ലാബ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ചെറുപ്പം മുതലേ പെറ്റ്സിനോടൊക്കെ എനിക്ക് വലിയ താല്പര്യമായിരുന്നു. അപ്പം കുട്ടിക്കാലത്ത് എൻ്റെ നിർബന്ധപ്രകാരം അച്ഛൻ ഒരു കിളിക്കൂടും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തന്നായിരുന്നു. കുറേ കാലം അത് കൊണ്ടു നടന്നു. കുറച്ചു കാലം കഴിഞ്ഞ് ഈ പാമ്പിൻ്റെ ശല്യമെല്ലാം വന്ന് അത് നശിച്ചു പോയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷത്തോളമായി, അതായത് 2021 ജനുവരി മാസത്തിലാണ് ഞാൻ പുതിയൊരു അവയറി പോലെ ഒരു സെറ്റപ്പ്, അതായത് വലിയൊരു കിളിക്കൂട് എന്നൊരു സെറ്റപ്പിലോട്ട് മാറിയത്. അവയറിയുടെ പേരിട്ടേക്കുന്നത് ബാലു സൈബറി എന്നാണ്. എൻ്റെ കയ്യിൽ മെയിനായിട്ട് കുനൂർ ഐറ്റങ്ങളും കൊക്കറ്റൈൽ, ആഫ്രിക്കൻ ലവേഡ്, ജാവ, ഫിഞ്ചസ് ഇത്ര ഐറ്റങ്ങളാണ് ബേഡ്സ് എൻ്റെ കയ്യിലുള്ളത്. ചെറിയൊരു കളക്ഷൻ മാത്രമേ ഉള്ളൂ. ഇത് എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ പലതുണ്ട്. ഇങ്ങനെ എനിക്ക് താല്പര്യം കൊണ്ട് ഞാനിങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് പലതും എൻ്റെ കയ്യിലുണ്ട്. ആ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഹോം ബ്രീഡായിട്ടുള്ള ബേഡ്സിനെയും അല്ലാതെ ഉള്ള കളക്ഷൻസും പലരുമായിട്ട് ആലോചിച്ച് മേടിച്ചതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ബേഡുകളെല്ലാം. ഇപ്പം കൂടുതലും കുനൂർ ഐറ്റങ്ങളാണ് കൂടുതലായിട്ടും സെയിൽ നടക്കുന്നത്. കുനൂർ പല ടൈപ്പ് കുനൂർസ് ഉണ്ട് എൻ്റെ കയ്യിൽ. അതായത് സ്മോൾ കുനൂർസാണ് കൂടുതൽ ഉള്ളത്. ബ്ലൂ യെല്ലോ സൈഡ്, പൈനാപ്പിൾ കുനൂർ, അങ്ങനെ കുറച്ച് കുനൂർ ഐറ്റങ്ങളുണ്ട്. പിന്നെ ഇപ്പം പൊതുവേ വീടിൻ്റെ സെയിലെല്ലാം മടുപ്പാണ്. അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചിരിക്കും. നമ്മൾ ശരിക്കും ആ സെയില് എന്ന് ഉദ്ദേശിച്ച് മാത്രം ഇത് വളർത്താതിരിക്കുക. നമ്മളൊരു വിനോദത്തിനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് വളർത്തുന്നത്. നമുക്കൊരു പ്രത്യേക ഒരു താല്പര്യം വേണം. ആ താല്പര്യം ഈ കച്ചവടം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞാൻ വളർത്തുന്നത്. എൻ്റെ ഒരു താല്പര്യം മുൻനിർത്തിയാണ് ഇത് വളർത്തുന്നത്. ഞാൻ ദിവസവും രാവിലെയും വൈകുന്നേരമാണ് മെയിനായിട്ട് കിളികളെ ശ്രദ്ധിക്കാറ്. ഈ കിളികൾക്ക് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന രീതിയിൽ കുതിർത്ത പയറ്, കടല എന്നിവയും, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ എഗ്ഗ് ഫുഡ്, അതായത് എഗ്ഗ് ഫുഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ക്യാരറ്റ്, ബീട്രൂട്ട്, മുട്ട, അതുപോലെ പൊടിച്ച ഈ ചോപ്പറിലിട്ട് പൊടിച്ച് അതും കൊടുക്കും രാവിലെ. പിന്നെ വെള്ളം ഒരു ഡ്രിപ്പ് സംവിധാനം പോലെ ഒരു വെള്ളപ്പാത്രം അതിൻ്റെ അകത്ത് സ്ഥിരമായിട്ട് വെച്ചിരിക്കും. പിന്നെ വൈകുന്നേരം വന്നിട്ടാണ്, ഈ കോളേജിൽ നിന്ന് ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നു കഴിഞ്ഞാണ് ഞാൻ ബാക്കി പരിപാടികൾ ചെയ്യുന്നത്. അതായത് അതിൻ്റെ സീഡ് മിക്സ് ഉണ്ട്, തെനയുണ്ട്, അതെല്ലാം ഈ പേറ്റി കളഞ്ഞ് അത് കഴിച്ചതിൻ്റെ ബാക്കിയെല്ലാം വേസ്റ്റെല്ലാം കളഞ്ഞ് പുതുതായിട്ട് അതിൻ്റെ അകത്ത് പാത്രത്തിലുള്ള അതിലിട്ട് കൊടുക്കും. പിന്നെ ട്രേ എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം നല്ല ശുചിത്വമാക്കി വെക്കും. കിളികൾക്ക് പൊതുവേ രോഗങ്ങളായിട്ട് പൊതുവേ അങ്ങനെ വരാറില്ല. നമ്മൾ വരാതെ സൂക്ഷിക്കുകയാണ് വേണ്ടത്. ഇത് ശരിക്കൊരു അല്പപ്രാണിയാണ്. കിളി എന്നൊക്കെ പറഞ്ഞൊരു അല്പപ്രാണിയാണ്. നമ്മൾ കിളികൾക്ക് രോഗം വരാതെ നോക്കുകയാണെങ്കിൽ ചെയ്യേണ്ടത്. കാരണം പരിസരവും കാര്യങ്ങളും എല്ലാം ശുചീകരിക്കുകയും നമ്മൾ എപ്പോഴും കൂട് നീറ്റായിട്ട് വെച്ചിരിക്കണം. പിന്നെ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ അതിന് വിരമരുന്ന് 6 മാസം കൂടുമ്പോൾ കൊടുക്കും. ഡീവാം ചെയ്യും. അത് വിരമരുന്ന് കറക്റ്റായിട്ട് 6 മാസം കൂടുമ്പോൾ കൊടുക്കും. പിന്നെ കാൽസ്യം പൊടി മിക്സ് ചെയ്ത് കൊടുക്കും. കിളികൾക്ക് സാധാരണ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ സാധാരണ അതിന് പേരൻസ് തന്നെ അതിന് ഫുഡെല്ലാം ഫീഡ് ചെയ്യും. പേരൻസ് തന്നെ ഫീഡ് ചെയ്ത് ഒരു മാസമാകുമ്പം നെസ്റ്റ് ഔട്ടായി വരും. അതായത് ബ്രീഡിംഗ് ബോക്സിൽ നിന്ന് നെസ്റ്റ് ഔട്ടായിട്ട് വരും 1 മാസമൊക്കെ ആകുമ്പോൾ. അത് അങ്ങനെയുള്ള ബേഡുകൾ സാധാരണ ഇണങ്ങുകയില്ല. നമ്മൾ അതിനെ പിടിക്കാൻ ചെന്നാൽ അത് ഉപദ്രവിക്കും, കടിക്കാനൊക്കെ വരും. അപ്പം നമ്മൾക്ക് അതിനെ ഹാൻഡ് ഫീഡ് ചിക്ക്, അതായത് നമ്മൾ നല്ലപോലെ ഇണക്കി വളർത്തണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഉണ്ടായി 1 മാസമാകുമ്പോൾ നമ്മളതിനെ ചെറുപ്പത്തിൽ തന്നെ അതിനെ എടുത്ത് ഹാൻഡ് ഫീഡ് കൊടുത്ത് അതിനെ വളർത്തണം. ഹാൻഡ് ഫീഡ് കൊടുത്ത്, അതായത് നമ്മൾ സിറിഞ്ചിൻ്റെ അകത്ത് ഈ ഹാൻഡ് ഫീഡിങ് ഫോർമുല മേടിക്കാൻ കിട്ടും. മേടിക്കാൻ കിട്ടുന്ന ആ ഹാൻഡ് ഫീഡിങ് ഫോർമുല നമ്മൾ കുറുക്ക് പോലെ ഉണ്ടാക്കി സിറിഞ്ചിൻ്റെ അകത്ത് കിളികൾക്ക് 3 നേരം വെച്ച് നമ്മൾ കൊടുക്കുവാണെങ്കിൽ ആ കിളി ഇണങ്ങിയിരിക്കും. അങ്ങനെ നോക്കാം. അല്ലാണ്ട് പേരൻ്റ് നോക്കുന്ന കിളികൾ ഇണങ്ങണമെന്നില്ല. സാധാരണ ഇപ്പം കൂട്ടിക്കിടക്കുന്ന കുറച്ച് കിളികൾ ഞാൻ ഹാൻഡ് ഫീഡ് കൊടുത്ത് ഇണക്കി വളർത്തിയേക്കുന്നതാണ്.
ഇതാണ് ബേഡിന് നമ്മൾ കൊടുക്കുന്ന സീഡ് മിക്സ് എന്ന് പറയുന്നത്. ഇത് ഇമ്പോർട്ടഡ് സീഡ് മിക്സ് ആണ്. ഇത് കൊനൂർ സീഡ് മിക്സ്, കൊക്കറ്റേൽ കൊനൂർ സീഡ് മിക്സ് ആണ്. ഇത് പലതരത്തിലുള്ള സീഡുകളെല്ലാം കൂടിയിട്ടുള്ള ഒരു മിക്സാണ്. ഇത് സാധാരണ ഞാൻ എറണാകുളത്ത് നിന്ന് ഓൺലൈനായിട്ട് മേടിക്കുക. നമ്മൾ ഓൺലൈനായിട്ട് പൈസ അടച്ചു കഴിഞ്ഞാൽ അവർ അയച്ചു തരും. പെറ്റ്കോ, ബിഗ്സ് അങ്ങനെ പല സെൻറ്ററിൽ നിന്നാണ് ഈ സാധനം മേടിക്കാറുള്ളത്. ഇത് സീഡ് മിക്സ് ഇമ്പോർട്ടഡ് സീഡ് മിക്സ് ആണ്. ഇതിനകത്ത് പലതരം സീഡ് മിക്സുകളുണ്ട്. ഇത് സാധാരണ ഞാൻ കോക്കറ്റയിലെ കൊനൂറോ എല്ലാത്തിനും ഞാൻ കൊടുക്കുന്ന ഈ ഇമ്പോർട്ട് സീഡ് മിക്സ് ആണ്. തിനയാണ് ഞാൻ കൊടുക്കുന്നത്. തിന നല്ല കഴുകിയ നല്ല തിനയോട് കിട്ടും നമുക്ക് വിപണിയിൽ. തിനയും സീഡ് മിക്സുമാണ് ഞാൻ മെയിനായിട്ട് കൂട്ടി വെച്ച് കൊടുക്കാറുള്ളത്. കിളികൾക്ക് ഇതുപോലെ ഈ ഡ്രിപ്പ് പോലത്തെ വെള്ളമാണ് സാധാരണ വെക്കാറുള്ളത്. ഇവിടെ ഒരു ബോൾ സംവിധാനമാണ്. ഇവിടെ കിളികൾ വന്ന് തട്ടുമ്പം ഇങ്ങനെ വെള്ളം, ഇങ്ങനെ ബേഡിന് ആവശ്യമുള്ള വെള്ളം കിട്ടും. ഇതാ ഞാൻ ഹാൻഡ് ഫീഡ് കൊടുക്കാൻ ഉപയോഗിക്കുന്നത്. ഡെയിലി നേച്ചറിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഇതാണ് ഹാൻഡ് ഫീഡ്. അത് നമ്മൾ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ സിറിഞ്ച് കൊടുക്കുകയാണ്. അത് ഇപ്പോൾ ഇത് ഹാൻഡ് ഫീഡ് പരുവത്തിൽ ഞാൻ എടുത്ത് ഇത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇതിന് പരിചയമുണ്ട്. ഇതുപോലാണ് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഈ കിളികളുടെ എല്ലാം വിൽപ്പന എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ കുറേ ഇതുണ്ട്, അക്കൗണ്ട്സും പേജുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കിളികളെ വിൽക്കാൻ ഉദ്ദേശിക്കുമ്പം നമ്മൾ ഒന്നുകിൽ വാട്സപ്പ് ഗ്രൂപ്പിലിടുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിലിടുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർ അത് നമ്മളെ എൻക്വയറി ചെയ്തും. അത് ചിലപ്പം കണ്ണൂർ, കോഴിക്കോട്, അല്ലെ തൃശ്ശൂർ, എറണാകുളം ആ ഭാഗത്തു നിന്നൊക്കെ ആയിരിക്കും. പിന്നെ അങ്ങോട്ട് പോയാൽ തിരുവനന്തപുരം ആ ഭാഗത്ത് നിന്ന് എവിടെ നിന്നാണെങ്കിലും എൻക്വയറി ചെയ്യും. എൻക്വയറി ചെയ്ത് നമ്മൾ പറയുന്ന വിലയ്ക്ക് കച്ചവടം സംഭവിച്ചാൽ നമ്മൾ പെസ്റ്റ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇതുണ്ട്. ഇപ്പം ഈ പെറ്റുകളെ ഞാനിപ്പം കിളികളെ മേടിച്ചേക്കുന്നതും തിരുവനന്തപുരം, കോഴിക്കോട്, അങ്ങനെ പല സ്ഥലത്ത്, കണ്ണൂർ, തൃശ്ശൂർ, അങ്ങനെ പല സ്ഥലത്തു നിന്നാണ് കിളികളെ മേടിച്ചേക്കുന്നത്. അപ്പോൾ അവർ നമുക്ക് അയച്ചു തരും. കിളി അയച്ചു തരും. എനിക്കിവിടെ വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നേക്കുന്നത് ഇത് ശരിക്കും പെസ്റ്റ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്ന സംഭവം കോട്ടയം വഴി മാത്രമേ ഉള്ളൂ. MC റോഡ് വഴി മാത്രമേ ആ സംഭവം ഉള്ളൂ. ഞാനിവിടുന്ന് കോട്ടയം പോയി സാധനം കൊടുക്കുകയും വേണം. എനിക്ക് മേടിക്കാനുണ്ടെങ്കിൽ കോട്ടയം പോയി മേടിക്കുകയും ചെയ്യണം. അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഇത് വളർത്തുന്നത് ഞാൻ ശരിക്കും ഇത് ലാഭനഷ്ട ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം വളർത്തുന്നതല്ല. ഞാനൊരു വിനോദത്തിനും എനിക്ക് പൊതുവേ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ഈ പെറ്റ്സിനോടെല്ലാം ഒരു പൊതുവേ കൊച്ചിലെ തൊട്ട് താല്പര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ വളർത്തുന്നതാണ്. ഇത് ശരിക്കും ലാഭം ഉദ്ദേശിച്ച് വളർത്തുന്ന ആൾക്കാരും ഉണ്ട്. നമ്മൾ ആ രീതിയിൽ നോക്കുവാണെങ്കിൽ ലാഭമായിട്ട് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ വളർത്തുന്നതല്ല. നമ്മൾ ശരിക്കും ഒരു തുടക്കക്കാരെന്ന രീതിയിൽ കിളികളെ വളർത്തുവാണെങ്കിൽ ആ കിളികൾക്ക് നമ്മൾ സാധാരണ തിന ആണ് സാധാരണ എല്ലാ കിളികളും കഴിക്കുന്ന ആഹാരം, തിന. പിന്നെ നമ്മൾ നല്ല വൃത്തിയായ വെള്ളം കൊടുക്കുക. തിന ആണ് മെയിനായിട്ടുള്ള ഭക്ഷണം. പിന്നെ എല്ലാത്തിനും ഓരോ കിളികൾക്കും ഓരോ സീഡ് മിക്സുകളുണ്ട്. കൊനൂർ സീഡ് മിക്സ് ഉണ്ട്. പിന്നെ കൊക്കറ്റേലിൻ്റെ സീഡ് മിക്സ് ഉണ്ട്. അങ്ങനെ അതും കൊടുക്കാം. പിന്നെ വൃത്തിയായിട്ട് പരിചരിക്കുക എന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് പ്രത്യേകിച്ച് അറിയേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ ഒരു കിളിയെ വളർത്തുന്ന പോലെ തന്നെ കിളിയെ വളർത്താം. ഇതാണ് കൊനൂറാണ്. ഇത് അതായത് ബ്ലൂ യെല്ലോ സൈഡ് കൊനൂർ എന്ന് പറയും. ബ്ലൂ യെല്ലോ സൈഡ് കൊനൂർ. ഇത് പെയറാണ്. ഈ പെയറിന് ഏകദേശം 16,000 രൂപ 20,000 രൂപ അടുത്ത് റേറ്റ് വരുന്നതാണ്. ബ്ലൂ യെല്ലോ സൈഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു കൊനൂർ ടൈപ്പാണ്. ബ്ലൂ യെല്ലോ സൈഡ് കൊനൂർ. ഇത് സൺ കൊനൂർ എന്ന് പറയും. സൺ കൊനൂർ ഇത് ഞാൻ കുഞ്ഞിലെ മേടിച്ച് വളർത്തിയതാണ്. അതായത് ഹാൻഡ് ഫീഡ് പരുവത്തിൽ ഞാൻ പറഞ്ഞ സിറിഞ്ചിൽ കൂടെ ഫുഡ് കൊടുത്ത് അങ്ങനെ ഇണക്കി വളർത്തിയതാണ്. അത് നല്ലപോലെ ഇണങ്ങിയ ബേഡാണ്. ഇത് പിന്നെ പെയറായിട്ടുണ്ട്. ഇത് ഫീമെയിലാണ്, അത് മെയില്. അപ്പം ഫീമെയിലും മെയിലും പെയറായിട്ടുള്ള ഇതിന് ഏകദേശം ഒരു 50,000 രൂപ അടുത്ത് റേറ്റ് വരുന്നതാണ്. ഇത് ഞാൻ ഹാൻഡ് ഫീഡ് പരുവത്തിൽ മേടിച്ചപ്പം 9,500 രൂപ റേറ്റ് കൊടുത്തതാണ്. ഇത് പൈനാപ്പിൾ കൊനൂറാണ്. പൈനാപ്പിൾ കൊനൂർ ഇത് ഏകദേശം ഒരു 14,000 രൂപ പെയർ റേറ്റ് വരുന്നതാണ്. ഇത് യെല്ലോ സൈഡ് കൊനൂറാണ്. ഇത് ഏകദേശം ഒരെണ്ണത്തിന് റെഡ് ഫാക്ടർ കൂടുതലുണ്ട്. റെഡ് ഫാക്ടർ കൂടുതലുള്ള യെല്ലോ സൈഡ് കൊനൂറാണ്. ഇതിന് ഏകദേശം ഒരു 14 രൂപ 13 രൂപ ആ റേഞ്ച് വരുന്നതാണ് പെയറിന്. ഇത് ഗ്രീൻ ചിക്ക് കൊനൂർ എന്ന് പറയും. ഗ്രീൻ ചിക്ക് കൊനൂർ ഇത് പെയർ ഏകദേശം 8,000 രൂപ 10,000 രൂപ അടുത്ത് റേറ്റ് വരുന്നതാണ്. പിന്നെ അടുത്തത് കൊക്കറ്റേൽ ഐറ്റങ്ങളാണ്. ഇത് ലൂട്ടിനോ കൊക്കറ്റേൽ, പേൾ കൊക്കറ്റേൽ, അത് രണ്ടും കൂടെ പെയറാക്കിയിട്ടേക്കുന്നതാണ്. ലൂട്ടിനോ ഇത് മെയിലും അത് ഫീമെയിലും. ലൂട്ടിനോ കൊക്കറ്റേൽ മെയിലും
പേൾ കൊക്കറ്റേൽ ഫീമെയിലും. ഇതൊരു പെയർ ഒരു 5 രൂപ അടുത്ത് റേറ്റ് വരുന്നതാണ്. ഇതടുത്ത കൊക്കറ്റേൽ ലൂട്ടിനോയും ഗ്രേയും കൂടെ പെയറാക്കിയിട്ടേക്കുന്നതാണ്. ലൂട്ടിനോ കൊക്കറ്റേലും ഗ്രേ കൊക്കറ്റേലും. ഇത് പെയർ ഏകദേശം ഇപ്പോഴത്തെ റേറ്റ് ഇപ്പം റേറ്റ് കുറവാണ്. ഏകദേശം എന്നാലും ഒരു 4 രൂപ 5 രൂപ അടുത്ത് റേറ്റ് വരുന്നതാണ്. ഇത് ലൂട്ടിനോ ഫിഷറാണ്. ലൂട്ടിനോ ഫിഷറിനെ പെയറാക്കിയിട്ടേക്കുന്ന ഇത് ഏകദേശം 9,000 രൂപ പെയറിന് റേറ്റ് വരുന്നതാണ്. ഇതെല്ലാം ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഐറ്റങ്ങളാണ്. ഇത് ഗ്രീൻ ഫിഷറും ഗ്രീൻ ഫിഷറും കൂടെ കൂടി പെയർ ഇട്ടേക്കുക. ഇത് ഏകദേശം 4,000 രൂപ അടുത്ത് റേറ്റ് വരുന്നതാണ് ആഫ്രിക്കൻ ലവ് ബേർഡ് ഐറ്റം. ഇത് ഗ്രീൻ ഫിഷറും ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റും കൂടെ കൂട്ടിയിട്ടേക്കുന്നത് ഏകദേശം ഒരു 3,000 രൂപ റേറ്റ് വരും. ലൂട്ടിനോ പീച്ചാണിത്. ലൂട്ടിനോ പീച്ച് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ ലവ് ബേർഡ്. ഇത് ഏകദേശം 3,000 രൂപ റേറ്റ് വരും. ഇത് വയലറ്റ് മാസ്കിൻ്റെ പെയർ ഇട്ടേക്കുന്നത്. വയലറ്റ് മാസ്ക് ഇത് കുഞ്ഞുങ്ങളാണ്. ഏകദേശം 6 മാസം പ്രായമുള്ളൂ. ഇത് 5,000 രൂപ അടുത്ത റേറ്റ് വരുന്നു. ഇത് ജാവ ഐറ്റമാണ്. ജാവ ഐറ്റം. ഇത് ഗ്രേ ജാവയാണ്. ഗ്രേ ജാവ. ഇത് ഏകദേശം 1,800-1,600 ആ റേറ്റ് വരുന്ന റേഞ്ച് പെയർ. ഇത് വൈറ്റ് ജാവയാണ്. വൈറ്റ് ജാവയുടെ പെയർ. ഇത് ഏകദേശം 2,000 രൂപ പെയറിന് വരുന്നു. ഇത് ഫിഞ്ചസ് ഐറ്റമാണ്. ഫിഞ്ചസ് ഐറ്റം ഏറ്റവും ചെറിയ ബേഡാണ്. ഇത് അധികം പ്രതിരോധ ശക്തി കുറവുള്ള ഒരു ബേഡ് ഐറ്റമാണ്. ഇത് പെയർ 450 രൂപ ആ റേഞ്ച് വരും പെയർ. ഇത് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഇതാണ്. അതും ഫിഞ്ചസ് ഐറ്റം. ഫിഞ്ചസ് ഐറ്റിലെ വൈറ്റ് ഫിഞ്ചസ്. ഇത് പെയർ ഒരു ഏകദേശം 450 രൂപ 400 രൂപ റേഞ്ച് വരും. ഇത് ബംഗാളി ഫിഞ്ചസ് എന്ന് പറയും. ഇത് പെയർ 700 രൂപ വരും. പെയർ 700 രൂപ റേറ്റ് ഏകദേശം ഉണ്ട്. നമ്മൾ ഈ ബേഡ്സ് എല്ലാം ഉണ്ടാകുമ്പം തന്നെ നമ്മളിതിൻ്റെ കാലയിൽ റിങ് ഇടും. റിങ് ഇത് ഇട്ടേക്കുന്ന ഇവിടെ ഉണ്ടായ ഒരു ബേഡാണ്. യെല്ലോ സൈഡിൻ്റെ കുഞ്ഞാണ്. ഇത് യെല്ലോ സൈഡ് കുനൂറിൻ്റെ കുഞ്ഞാണ്. ഇത് ഞാൻ പറഞ്ഞ ടേംഡ് ആക്കി എടുത്തേക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാലയിൽ റിങ് ഇട്ടിട്ടുണ്ട്. റിങ് ഇത് ക്ലോസ്ഡ് റിങ് ആണ്. ഇതുണ്ടേ നമ്മുടെ ഐവറയുടെ പേര് എഴുതിയിട്ടുണ്ട്. ബാലു സവേറി CKDV. പിന്നെ റിങ്ങിൻ്റെ നമ്പർ എഴുതിയിട്ടുണ്ട് 05 എന്ന്. റിങ്ങിൻ്റെ നമ്പർ എഴുതിയിട്ടുണ്ട് 05 എന്ന്. ഉണ്ടോ? ഇത് ക്ലോസ്ഡ് റിങ് ആണ്. അപ്പോൾ റിങ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ടാണ് റിങ് ഇടുന്നത്. നമ്മുടെ അവയറയുടെ ഒരു ഐഡൻറ്റിഫിക്കേഷനാണ് ഇത് റിങ്. അപ്പം പിന്നെ DNA എടുക്കണം. നമുക്കിത് മെയിലോ ഫീമെയിലോ എന്നറിയണതിൽ DNA കൂടെ എടുത്താലേ ഇത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. DNA എടുക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗത്തുള്ള തൂവൽ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് അത് DNA സാമ്പിൾ എടുക്കുക. അതായത് അതിന് ചെക്ക് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഈ എറണാകുളം ഉണ്ട്, ബീച്ച് എറണാകുളം, പിന്നെ പ്രണീതി ഹൈദരാബാദ്, പിന്നെ റെഡ് ബെല്ലി ചെന്നൈ, അങ്ങനെ പല സ്ഥലങ്ങളിലും DNA നോക്കുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തോട്ട് നമ്മളിതിൻ്റെ ഫെദർ എടുത്ത് സാമ്പിൾസ് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്ത് അവരതിൻ്റെ DNA ചെക്ക് ചെയ്തിട്ട് പറയും മെയിലോ ഫീമെയിലോ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു PDF കോപ്പി അയച്ചു തരും. പിന്നെ ഒരു കാർഡ് തരും. DNA കാർഡൂടെ നമുക്ക് തരും. DNA കാർഡിൽ ഇതുണ്ട്. ഫാമിൻ്റെ പേര് ബാലു സൈവറി, ഓണർ സുധീഷ് K. അതുപോലെ എന്നെ ഫെദറാണോ കൊടുത്തത്. പിന്നെ നമ്മുടെ റിങ്ങിൻ്റെ ID ഇതാണ്. റിങ്ങിൻ്റെ ID ഇതിപ്പം ഈ ബേഡിൻ്റെ DNA ആണിത്. കുനൂറിൻ്റെ DNA. ഇതിൻ്റെ റിങ്ങിൽ ഇത് എഴുതിയിട്ടുണ്ട്. ഇത് കട്ടറിങ് ആണ്. ഇത് കട്ടറിങ്ങാണ്. അപ്പം നമുക്ക് എപ്പം വേണമെങ്കിലും കയറ്റിയിടാം. ഊരിയും കളയാം. ഊരാൻ ഇച്ചിരി പാടാ, എന്നാലും എപ്പം വേണമെങ്കിലും കയറ്റിയിടാം. അത് റിങ് ID ഉണ്ട്. ആ റിങ് ID ആണ് ഇത്. പെറ്റ്സ് വില്ലേജ് 2038 ഞാനാണ് ഇത് DNA നോക്കിയത്. വേറൊരിടത്തുനിന്ന് ഈ ബേഡിനെ മേടിച്ചത്. അപ്പോൾ അവിടുത്തെ റിങ് ID ആയത്. അപ്പം ഞാൻ നോക്കിക്കൊണ്ടാണ് എൻ്റെ പേരിൽ ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ക്ലോസ്ഡ് റിങ് ആണ്. ഇതിപ്പം ബേഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 14 ദിവസത്തിനകം ഈ റിങ് ഇടണം. പിന്നെ ഇത് ഊരാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഇത് പിന്നെ ഊരത്തില്ല. ആ റിങ് അവിടെ കിടക്കുക. അല്ലെ കാല് മുറിച്ചാലേ ഊരാൻ പറ്റുള്ളൂ. 14 ദിവസത്തിനകം ഈ റിങ് ഇടണം. ഇതാണ് റിങ്. പിന്നെ വേറൊരു ടൈപ്പ് റിങ് ഉണ്ട്. കട്ട് റിങ് എന്ന് പറയുന്ന റിങ് ഉണ്ട്. അത് നമുക്ക് ആ ബേഡിനെ എപ്പം വേണമെങ്കിലും ഇടാം. അപ്പം നമുക്കിപ്പം 14 ദിവസത്തിനകം ഇടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇടേണ്ട കട്ട് റിങ് ഇടാൻ പറ്റുള്ളൂ. ആ റിങ് നമുക്ക് ശകലം അകത്തിയിട്ട് ആ റിങ് കയറ്റിയിടാം. അപ്പം അത് നമുക്ക് അത്ര സുരക്ഷിതമല്ല. കാരണം നമ്മൾ ബേഡിനെ മേടിക്കുമ്പം വേണേൽ എപ്പം വേണമെങ്കിലും ആ റിങ് കയറ്റിയിട്ട് നമുക്കത് പറ്റിക്കപ്പെടാം. വേണമെങ്കിൽ അങ്ങനെ പറ്റിക്കണമെന്നില്ല, പറ്റിക്കപ്പെടാം ആ റിങ്. ഇത് ക്ലോസ് റിങ് ആണെങ്കിൽ നമുക്ക് കൊച്ചിലേ ഇടുന്നു. നമ്മുടെ അവയറയുടെ പേര് വിത്തലുണ്ട്. അപ്പം നമുക്ക് വിശ്വസിക്കാം നമ്മുടെ ബേഡ് തന്നെയാണിത് എന്നുള്ള വിശ്വസിക്കാം. എനിക്ക് കിളികളെ കൂടാതെ ഞാൻ ഒരു 10 വർഷത്തിനടുത്തോളമായി ഗൂസ് എനിക്ക് കുറച്ചുണ്ട്. ഗൂസുണ്ട്, ഫ്ലൈൻ ഡക്ക് ഉണ്ട്. നേരത്തെ എനിക്ക് കോഴി വളർത്ത്, കാട വളർത്ത്, മുയൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. അലങ്കാരക്കോഴി എല്ലാം ഉണ്ടായിരുന്നു.
ഇതാണ് ഞാൻ വളർത്തുന്ന വേറൊരു ഐറ്റം ഫ്ലൈൻ ഡക്ക് എന്ന് പറയും. ഫ്ലൈൻ ഡക്ക് മണിത്താറാവെന്നും മലയാളത്തിൽ പറയും. ഫ്ലൈൻ ഡക്ക്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം കുഞ്ഞുണ്ടായതാണ്. 8 കുഞ്ഞുണ്ട് മൊത്തം. ഇത് നേരത്തെ ഉണ്ടായിരുന്നു. ഇത് എത്ര മുട്ട ഇടുന്നോ ആ മുട്ടയ്ക്ക് അത് അടയിരിക്കും. അതായത് ഒരു 10-16 മുട്ട വരെ ഏകദേശം ഇടും. ഇട്ട് കഴിഞ്ഞാൽ അത് അടയിരിക്കും. അത് തന്നെ അടയിരുന്ന ഒരു 10-30 ദിവസം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവും. ഇത് നമുക്ക് കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കുവാണെങ്കിൽ ഏകദേശം 150-200 രൂപ ഒരെണ്ണത്തിന് ഒരു കുഞ്ഞിനെ കിട്ടും. നമ്മൾ ഇതിനെ പെയറായിട്ട് വലുത് മേടിക്കുവാണെങ്കിൽ 1000-1200 രൂപ റേഞ്ച് വരും. ഇതാണ് വൈറ്റ് ഗൂസ്. വൈറ്റ് ഗൂസും അതിൻ്റെ കുഞ്ഞുങ്ങളുമാണ്. ഒരു മെയിലും 2 ഫീമെയിലുമാണ് അതിൻ്റെ അകത്തുള്ളത്. മെയിലിലാണ് ഈ നെറ്റിയിൽ മുട്ട് കൂടുതലുള്ളത്. മറ്റേ രണ്ടും ഫീമെയിലാണ്. ഇത് ഏകദേശം ഒരു വയസ്സ് അടുത്താറാകുമ്പോഴാണ് ഇതിൻ്റെ മെയിലോ ഫീമെയിലോ ഒന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്. മെയിലാകുമ്പോൾ തലയൊന്ന് എടുത്തു വെച്ച് തലയ്ക്ക് ഇച്ചിരി വണ്ണവും ആ നെറ്റിയ മുട്ടും ഒക്കെ കാണും. അതാണ് മെയില്. മറ്റേ രണ്ടും ഫീമെയിൽ. ഇത് പെയർ ഏകദേശം ഒരു 5000 രൂപ പെയർ റേറ്റ് വരുന്നതാണ്. കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമുക്ക് തീരെ ചെറിയ പ്രായത്തിൽ 1000 രൂപ 1500 രൂപ ആ റേഞ്ചിലൊക്കെ കുഞ്ഞുങ്ങളെ നമുക്ക് വിൽക്കാൻ പറ്റും. എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിക്കടുത്ത് ചിറക്കടവ് എന്ന സ്ഥലത്താണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. അതായത് ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് 1 കിലോമീറ്ററാണ് എൻ്റെ വീട്ടിലോട്ടുള്ള ദൂരം. എൻ്റെ വൈഫ് മറ്റക്കര HSSൽ വർക്ക് ചെയ്യുന്നു. ശ്രീജയ എന്നാണ് പേര്. കുട്ടികൾ 2 പേര്. മൂത്തയാൾ നിവേദ്യ, രണ്ടാമത്തെ ആൾ നവനീത്, പിന്നെ അച്ഛനമ്മ. നമുക്ക് ഇങ്ങനൊരു ഇത് സംഭവം തുടങ്ങണമെങ്കിൽ തന്നെ എല്ലാവരുടെയും ഒരു പൂർണ്ണമായ പിന്തുണയോടുകൂടി മാത്രമേ ഇത് തുടങ്ങാൻ പറ്റൂ. എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് എനിക്കുണ്ട്. എനിക്കാരും താല്പര്യം, എൻ്റെ താല്പര്യത്തിന് എല്ലാവരും എൻ്റെ കൂടെ കൂടി എന്നെ എല്ലാ വിധത്തിലും സഹായിക്കുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് എൻ്റെ അമ്മയുടെ സപ്പോർട്ടാണ്. കാരണം ഞാൻ കോളേജിൽ പോകുമ്പോഴെല്ലാം ഇതിനെ നോക്കുന്നതെല്ലാം എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ പുതുതായിട്ട് ഈ രംഗത്തോട്ട് വരുന്നവർ ഇതൊരു ബിസിനസ് എന്ന രീതിയിൽ കാണാതിരിക്കുക. നമ്മുടെ താല്പര്യമുള്ളവർ മാത്രം ഇതിനെ വളർത്തുക. വീട്ടിൽ ഫുൾ സപ്പോർട്ടും എല്ലാ കാര്യങ്ങൾക്കും ഫുൾ പിന്തുണയും ഉണ്ട്. അല്ലാണ്ട് ഒരിടത്ത് ചെന്ന് ഈ കിളിയെ കണ്ടു, അതിനോട് ഇഷ്ടം തോന്നി, അപ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ട് പോയി. അപ്പം വീട്ടിലെല്ലാവർക്കും ഇതിനോട് താല്പര്യം കാണത്തില്ല. നമ്മളില്ലേൽ ഫുഡ് കൊടുക്കാൻ ആരും കാണത്തില്ല. അങ്ങനെയൊന്നും വരരുത്. കാരണം പൂർണ്ണ സപ്പോർട്ടും പിന്തുണയും എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിനെ വളർത്തുക. കാരണം ഇതൊരു മിണ്ടാപ്രാണിയായ ഒരു ജീവിയാണ്. അപ്പോൾ നമ്മൾ കൂടുതലും അങ്ങനെ എല്ലാവരുടെയും താല്പര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം ഇതിനെ വളർത്താൻ.